അടിമാലി ടൗണുമായി ചേർന്ന് കിടക്കുന്ന തലമാലി മലനിരകളിൽ കാട്ടുതീ പടർന്നു. ഏക്കറുകണക്കിന് പുൽമേടുകൾ കത്തിനശിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസമായി തലമാലി കോട്ടപ്പാറ മലനിരകളിലെ വിവിധയിടങ്ങളിൽ കാട്ടുതീ പടരുന്ന സാഹചര്യമാണ് നിലവിൽ. പള്ളിവാസൽ രണ്ടാം മൈൽ മേഖലയിലും കഴിഞ്ഞ ദിവസം കാട്ടുതീ പടർന്നിരുന്നു. വേനൽ കനക്ക് മുമ്പേ ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ കാട്ടുതീ പടരുന്ന സാഹചര്യമുണ്ട്. അടിമാലി ടൗണുമായി ചേർന്ന് കിടക്കുന്ന തലമാലി മലനിരകളിൽ കാട്ടുതീ പടർന്ന് ഏക്കർ കണക്കിന് പുൽമേടുകൾ കത്തിനശിച്ചു. എല്ലാ വർഷവും ഈ പ്രദേശത്ത് കാട്ടുതീ പടരാറുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് പടർന്നു പിടിച്ച കാട്ടുതീ ആളുകളുടെ കൃഷിയിടത്തിന് സമീപം വരെ എത്തി. കഴിഞ്ഞ കുറച്ച് ദിവസമായി തലമാലി കോട്ടപ്പാറ മലനിരകളിലെ വിവിധയിടങ്ങളിൽ കാട്ടുതീ പടരുന്ന സാഹചര്യമുണ്ട്. പള്ളിവാസൽ രണ്ടാം മൈൽ മേഖലയിലും കഴിഞ്ഞ ദിവസം കാട്ടുതീ പടർന്നിരുന്നു. വേനൽ കനക്ക് മുമ്പേ വ്യാപകമായി കാട്ടുതീ പടരുന്നത് പുൽമേടുകളോടും വനാതിർത്തികളോടും ഒക്കെ ചേർന്ന് കൃഷിയിടമുള്ള കർഷകർക്ക് ആശങ്ക നൽകുന്നു. കാട്ടുതീ പടർന്നു പിടിക്കുന്നതോടെ വനമേഖലകളിൽ നിന്നും പുൽമേടുകളിൽ നിന്നുമൊക്കെ കാട്ടുമൃഗങ്ങളും ഇഴജന്തുക്കളും ഒക്കെ ജനവാസ മേഖലകളിലേക്ക് എത്താനുള്ള സാധ്യത കൂടുതലാണ്. അതേസമയം ഫയർലൈൻ തെളിക്കുന്നതടക്കമുള്ള കാട്ടുതീ പ്രതിരോധ പ്രവർത്തനങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകൾ കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന ആവശ്യവും ശക്തമായി. ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ഉണക്ക് വർദ്ധിക്കുന്ന ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ കാട്ടുതീ കൂടുതലായി പടരാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കരിയില കൂട്ടിയിട്ട് കത്തിക്കുന്ന കാര്യങ്ങളിലടക്കം പലപ്പോഴും ഉണ്ടാകുന്ന അശ്രദ്ധ കാട്ടുതീ പടരാൻ ഇടവരുത്തുന്ന കാരണങ്ങളിൽ ഒന്നാണ്. പോയ വർഷവും ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ പുൽമേടുകളും വനഭൂമിയും കാട്ടുതീ പടർന്ന് ചാമ്പലായിരുന്നു. ന്യൂസ് ബ്യൂറോ അടിമാലി.